സഖാക്കളെ, സഹോദരി സഹോദരന്മാർ, സഖാ വി എസിന് 100 വയസ്സ് തികയുന്നു. ഈ ഘട്ടത്തിൽ 8 പതിറ്റാണ്ടിലേറെ നീളുന്ന രാഷ്ട്രീയ ജീവിതത്തിൻ്റെ വികാസ പരിണാമങ്ങളാണ് ഒരു സമര നൂറ്റാണ്ട് എന്ന ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിട്ടുള്ളത്. ഇവിടെ പറഞ്ഞതുപോലെ കെ വി സുധാകരൻ സ്തുത്യർഹമായ ഒരു ജോലിയാണ് നിർവഹിച്ചിട്ടുള്ളത്. ഈ ഘട്ടത്തിൽ ഈ 100 വയസ്സ് തികയുന്ന ഇന്നത്തെ ദിവസം ഇത് പ്രസിദ്ധീകരിക്കാൻ കഴിയുന്നു എന്നത് ഏറെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. സാധാരണ നിലക്ക് പൊതുരംഗത്തുള്ളവർ 100 വയസ്സ് വരെ എത്തുന്നത് അത്യപൂർവമായൊരു കാര്യമാണ്. അതിൽ തന്നെ മറ്റൊരു അപൂർവതയുള്ളത് ആ 100 വർഷക്കാലത്തിനിടക്ക് മിക്കവാറും എല്ലാ ഘട്ടത്തിലും സജീവമായി നിൽക്കുക, അതും അധികം ആളുകളുടെ കാര്യത്തിൽ സംഭവിക്കുന്നതല്ല. സഖാവ് വി എസിൻ്റെ ജീവിതത്തിന് ഇത്തരം സവിശേഷതകളുണ്ട് എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇവിടെ പറയുകയുണ്ടായി അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലം തികച്ചും ദരിദ്രമായ ചുറ്റുപാടുകളിൽ ജനിച്ചു വളർന്ന കുട്ടി, വേണ്ടത്ര തിരിച്ചറിവാകുന്നതിന് മുൻപ് തന്നെ അച്ഛനെയും അമ്മയെയും വേർപിരിയേണ്ടി വന്ന കുട്ടി. അതിൻ്റെ ഭാഗമായി, ആ വേർപാടിൻ്റെ ഭാഗമായി പ്രൈമറി ക്ലാസ്സിൽ തന്നെ മുടങ്ങിപ്പോയ വിദ്യാഭ്യാസം, ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിന് 11 വയസ്സ് മുതൽ തന്നെ അധ്വാനിക്കേണ്ടി വന്ന സ്ഥിതി, ജ്യേഷ്ഠൻ്റെ തയ്യൽക്കടയിലെ സഹായിയായി തുടങ്ങിയ തൊഴിൽ ജീവിതം, പിന്നീട് കയർ ഫാക്ടറിയിലേക്കുള്ള മാറ്റം, ആസ്പിൻബാൾ കയർ ഫാക്ടറി തൊഴിലാളിയായി വി എസ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് സഖാവ് പി കൃഷ്ണപിള്ള ആലപ്പുഴയിലെത്തുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം ആരംഭിക്കുന്ന കാലമാണത്. തൊഴിലാളി പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിനുള്ള ചുമതലയുമായാണ് സഖാവ് കൃഷ്ണപിള്ള ആലപ്പുഴയിൽ ആ ഘട്ടത്തിലെത്തിയത്. കൃഷ്ണപിള്ളയെ കാണാനിടയായതും കൃഷ്ണപിള്ളയുടെ യോഗങ്ങളിൽ നിന്ന് ലഭിച്ച ബോധങ്ങളുമാണ് വി എസിനെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വഴിയിലേക്ക് തിരിച്ചുവിടുന്നത്. ആ കാലം ആലപ്പുഴയിലെ കയർ ഫാക്ടറികളെല്ലാം ബ്രിട്ടീഷുകാരുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. അവിടുത്തെ കയർ ഉൽപ്പന്നങ്ങൾ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ച് ലാഭം കൊയ്യുന്നത് മുതലാളിമാരായിരുന്നു.
തൊഴിലാളികളെ വലിയ തോതിലുള്ള ചൂഷണത്തിന് ഇരയായിരുന്നു. കയർ ഫാക്ടറിയിലെ തൊഴിലാളി ജീവിതത്തിൽ നിന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്ന ഇത്തരം ചൂഷണത്തിൻ്റെ കഥകൾ വി എസിന് നേരിട്ടറിയാൻ കഴിഞ്ഞു. കൃഷ്ണപ്പിള്ള നൽകിയ പാഠങ്ങൾ കയർ ഫാക്ടറി തൊഴിലാളികളെ സംഘടിപ്പിക്കുന്നതിന് വി എസിന് കരുത്തു പകർന്നു. ആ ഘട്ടത്തിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയില് അംഗമായി വി എസ് വരുന്നത്. ഇതിനുശേഷമാണ് കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന ദൗത്യവുമായി കുട്ടനാട്ടിലേക്ക് അദ്ദേഹം പോകുന്നത്. ഇവിടെ ശരിയായ രീതിയിൽ ചൂണ്ടിക്കാണിച്ചതുപോലെ അവിടെയുള്ള കർഷക തൊഴിലാളികൾ ജാതീയമായും തൊഴിൽപരമായും അടിച്ചമർത്തപ്പെട്ട സ്ഥിതിയിലായിരുന്നു. ആ കർഷക തൊഴിലാളികളെ സംഘടിപ്പിക്കുക എന്നത് വീറുറ്റ പോരാട്ടം തന്നെയായിരുന്നു. അവിടെ നിന്നാണ് തിരുവിതാംകൂർ കർഷക തൊഴിലാളി യൂണിയൻ രൂപീകൃതമാകുന്നത്. ഇതാണ് പിന്നീട് കർഷക തൊഴിലാളികളുടെ ഏറ്റവും വലിയ സമരസംഘടനയായ കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയനായും തുടർന്ന് അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയനായും വളർന്നത്. ഇത്തരമൊരു അനുഭവത്തിൻ്റെ കരുത്തിൽ നിന്നുകൊണ്ടാണ് പിന്നീട് മത്സ്യത്തൊഴിലാളികളെയും ചെത്തുതൊഴിലാളികളെയും തെങ്ങുകയറ്റ തൊഴിലാളികളെയും ഒക്കെ സംഘടിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ വി എസ് ഏർപ്പെടുന്നത്. കയർ ഫാക്ടറി തൊഴിലാളി സംഘടനകൾ അമ്പലപ്പുഴ ചേർത്തല താലൂക്കുകളിൽ ഈ ഘട്ടത്തിൽ വലിയ തോതിലാണ് വ്യാപിച്ചത്. അതിൻ്റെ ഭാഗമായി തന്നെ കയർ തൊഴിലാളികളുടെ ദുരിത ജീവിതത്തിന് പരിഹാരം തേടിയുള്ള തൊഴിലാളികളുടെ സമരങ്ങളും പോരാട്ടങ്ങളും ആ സന്ദർഭത്തിൽ ഉയർന്നു വന്നു. തൊഴിലാളികൾ അവരുടെ സേവന വേതന വ്യവസ്ഥകൾ മെച്ചപ്പെടുത്തണമെന്ന ആവശ്യമുന്നയിച്ചു. അംഗീകരിക്കാതിരുന്നപ്പോൾ സമരരംഗത്തേക്ക് വരുന്ന അവസ്ഥയുമുണ്ടായി. ദിവാൻ ഭരണം അവസാനിപ്പിക്കുക, പ്രായപൂർത്തി വോട്ടവകാശം നൽകുക, അമേരിക്കൻ മോഡൽ അറബിക്കടൽ, ഇത്തരം മുദ്രാവാക്യങ്ങൾ കൂടി കയർ തൊഴിലാളികൾ ആ ഘട്ടത്തിൽ ഉയർത്തുകയുണ്ടായി. അത് കാണിക്കുന്നത് കേവലമൊരു തൊഴിലാളി സമരത്തിൽ നിന്ന് അതുയരുകയും ദേശീയ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമെന്ന നിലയിലേക്ക് വളരുകയും ചെയ്തു എന്നതാണ്. ഇങ്ങനെയാണ് ഐതിഹാസികമായ പുന്നപ്രവയലാർ സമരം രൂപപ്പെട്ടത്. അതിൻ്റെ സംഘാടന പ്രവർത്തനങ്ങളിൽ വി എസ് ഭാഗഭാക്കായിരുന്നു. സമരത്തിൻ്റെ ഭാഗമായി ആദ്യം വെടിവെപ്പ് നടന്നത് 1946 ഒക്ടോബർ 23 പുന്നപ്രയിലായിരുന്നു.
സംഘാടന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെയൊക്കെ പോലീസ് വലിയ തോതിൽ തെരഞ്ഞുകൊണ്ടിരുന്നു. ആ ഘട്ടത്തില് പാർട്ടി വ്യക്തമായ നിർദ്ദേശം നൽകുകയുണ്ടായി. ആ നിർദ്ദേശത്തിൻ്റെ ഭാഗമായി VS കോട്ടയത്തേക്കും പിന്നീട് അവിടെ നിന്ന് പൂഞ്ഞാറിലേക്കും പോയി. ഇവിടെ ഒളിവിലാണ് അദ്ദേഹം കഴിഞ്ഞത്. അങ്ങനെ ഒളിവിലിരിക്കുമ്പോഴാണ് അദ്ദേഹം പോലീസിൻ്റെ പിടിയിലായതും ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഭീകരമായ മൂന്നാം മുറക്ക് വിധേയനായത്. പിന്നെ ഏറെ നാളത്തെ ജയിൽ ജീവിതവും അനുഭവിക്കേണ്ടി വന്നു. നമ്മുടെ സംസ്ഥാനം 1956 നവംബർ 1 പിറവിയെടുത്തത്. 1957 ഏപ്രിൽ 5 ലോകത്ത് അന്നൊരു വിസ്മയം സൃഷ്ടിച്ചുകൊണ്ടാണ് EMS നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ കേരള സംസ്ഥാനത്തിൽ അന്ന് അധികാരത്തിലെത്തിയത്. അതിനെല്ലാം അദ്ദേഹം പ്രത്യേകമായ രീതിയിൽ തന്നെ നേതൃത്വം കൊടുക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടായിരുന്നു. ഇവിടെ പറയുകയുണ്ടായി, ആലപ്പുഴയിലെ ജില്ലാ സെക്രട്ടറിയായി അവിടുത്തെ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത അനുഭവം. 1964 അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടായപ്പോൾ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്നവരിൽ ആ 32 ഒരാൾ സഖാവ് VS ആയിരുന്നു. ഇപ്പോ ജീവിച്ചിരിക്കുന്ന 2 VS ശങ്കരയ്യുമാണ് എന്നതും ഇവിടെ വ്യക്തമാക്കുകയുണ്ടായി. 1964 CPIM രൂപീകൃതമായതിനെ തുടർന്ന് പാർട്ടിയുടെ സമുന്നതരായ നേതാക്കളെയാകെ ആ കാലത്ത് അറസ്റ്റ് ചെയ്യുകയും വേട്ടയാടുകയും ചെയ്തിരുന്നു. അന്ന് VS ജയിൽ ജീവിതം അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് അടിയന്തരാവസ്ഥയുടെ കറുത്ത നാളുകൾ, ആ ഘട്ടത്തിലും അദ്ദേഹം മറ്റ് നേതാക്കളോടൊപ്പം പ്രവർത്തകരോടൊപ്പം ജയിലിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിവിധ തരത്തിലുള്ള നേതൃസ്ഥാനങ്ങൾ, CPIM സംസ്ഥാന സെക്രട്ടറി, പ്രതിപക്ഷ നേതാവ്, LDF കൺവീനർ, മുഖ്യമന്ത്രി, ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ, ഇങ്ങനെ വിവിധ നിലകളിൽ അദ്ദേഹം പ്രവർത്തിച്ചു. അഖിലേന്ത്യാടിസ്ഥാനത്തിൽ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗമായും ദീർഘകാലം പോളിറ്റ് ബ്യൂറോ മെമ്പറായും അദ്ദേഹം പ്രവർത്തിക്കുകയുണ്ടായി. 35 MLA അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ പ്രവർത്തനത്തിനൊപ്പം സാമൂഹ്യ പരിസ്ഥിതി പ്രവർത്തനങ്ങളിലും അദ്ദേഹം സജീവമായിരുന്നു. വലതുപക്ഷ ഭരണത്തിലെ അഴിമതിക്കും തെറ്റായ പ്രവണതകൾക്കുമെതിരെ രാഷ്ട്രീയമായി വലിയ തോതിലുള്ള പ്രതിരോധമാണ് അദ്ദേഹം ഉയർത്തിയത്. അതിനോടൊപ്പം തന്നെ
അത്തരം കാര്യങ്ങളെ നേരിടാൻ നിയമപരമായ മാർഗങ്ങളും അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. 8 ദശാബ്ദക്കാലം സജീവമായാണ് പൊതുപ്രവർത്തന രംഗത്ത് വി എസ് ഉണ്ടായത്. 96-ാം വയസ്സിൽ അപ്രതീക്ഷിതമായാണ് ചില ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടാകുന്നത്. അതേ തുടർന്നാണ് അദ്ദേഹം ചികിത്സയുമായി മുന്നോട്ട് പോയതും ഇപ്പോൾ വിശ്രമ ജീവിതം നയിക്കുന്നത്. 80 വർഷത്തോളം നീണ്ടുനിന്ന വി എസിന്റെ പൊതുജീവിതത്തെക്കുറിച്ചുള്ള ആഖ്യാനമാണ് ഒരു സമര നൂറ്റാണ്ടെന്ന ഈ ജീവചരിത്ര ഗ്രന്ഥം. വി എസിനൊപ്പം ദീർഘനാൾ പ്രവർത്തിച്ച അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് മാധ്യമപ്രവർത്തകനായ കെ വി സുധാകരൻ ഇത് രചിച്ചിട്ടുള്ളത്. ഗ്രന്ഥകാരൻ ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ളതുപോലെ ഇതിനു മുൻപ് പലരും വി എസിൻ്റെ ജീവചരിത്രം രചിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് അറുത്തി മാറ്റി ചില പ്രത്യേക രീതിയിൽ നോക്കിക്കാണാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായാണ്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്ര മുന്നേറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ വി എസിൻ്റെ ജീവിതത്തെ അടയാളപ്പെടുത്തുകയാണ് ഈ പുസ്തകം ചെയ്യുന്നത്. അതോടൊപ്പം പ്രക്ഷോഭങ്ങളുടെയും പോരാട്ടങ്ങളുടെയും വഴികളിലൂടെ കേരളവും മലയാളികളും മുന്നേറിയതിൻ്റെ നാൾ വഴികളും ഈ പുസ്തകം വായനക്കാരുമായി പങ്കുവെക്കുന്നത്. ഇത് കേരളം നല്ലതുപോലെ വായിക്കുന്നൊരു പുസ്തകമായി മാറുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. ഈ ഇത്തരമൊരു ദൗത്യം ഏറ്റെടുത്ത സുധാകരനെ ഒന്നുകൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിച്ചതായി ഔപചാരികമായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.